അവിടെ മീനും കൂടെ കാണിക്കണം. എന്നടാ നിന്റെ സാധനം മറ്റേ തേങ്ങാക്കൊള്ള സാധനം വീഡിയോ കിട്ടിയല്ലോ. ഇത് തന്നെ സിലോപ്പിയെങ്കിൽ സിലോപ്പിയൊക്കെ ചുറ്റിയെടുക്ക്. തിലാപ്പിയ അങ്ങോട്ട് എടുക്കടാ. തിലാപ്പിയ ആണോ? വലിക്കട്ടെ വലിക്കട്ടെ. നല്ല വെയിറ്റ് ഉണ്ടോ? ഇല്ല വലിച്ച ചുറ്റിക്ക് വേഗം ചുറ്റിക്ക് പോകത്തില്ല. ചുറ്റ് നോക്കട്ടെ അതെങ്ങനെയാണോ പോകട്ടെ. ചുറ്റടാ നീ നീ അനങ്ങണ്ട. ചുറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ വലിക്കല്ലേ, നീ അടുത്തോട്ട് വാ. ഇവിടെ വാടാ. പുറകോട്ട് ഇവിടെ ഉടക്കത്തില്ല. അതിന് പൊക്കിക്കോ. പൊക്കിയെടുത്തു